നമസ്കാരം, ഞാൻ അമലാമുൽ സേവർ, എടത്വ സെന്റ് ഗേൾസ് ഹൈസ്കൂൾ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി. കായലുകളും ഇടത്തോടുകളും കേരവൃക്ഷം നൽകുന്ന പാടവരമ്പുകളും കൊണ്ട് പ്രകൃതി രമണീയമായ നാട്. സമുദ്രനിരപ്പിനേക്കാളും താഴ്ന്ന ഭൂപ്രദേശം. കർഷക തൊഴിലാളികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും കൂലിപ്പണിക്കാരുടെയും വീർപ്പിന് ഗന്ധമുള്ള നാട്. നമ്മുടെ കൊയും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിലെ എന്ന് ഏറ്റുപാടി സമര കാഹളം വരികി പോരാടി നേടിയെടുത്ത ചങ്കുറപ്പുഴ കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെ ചുടുനിണത്തിന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന നാട്. ഹിംസക്കെതിരെ അഹിംസയുടെ മാർഗം നടന്നു നീങ്ങിയ ഗാന്ധിയന്മാർ ഉറങ്ങുന്ന നാട്. ഉത്സവങ്ങളുടെ നാട്, നമ്മുടെ സ്വന്തം കുട്ടനാട്. ഇത്തരത്തിലുള്ള കാവ്യ വർണ്ണനയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണല്ലോ ഇപ്പോഴത്തെ നമ്മുടെ കുട്ടനാടിന്റെ അവസ്ഥ. കേരളത്തിന്റെ നെല്ലറയെന്നും ഹോളണ്ട് എന്നും എല്ലാം അറിയപ്പെടുന്ന നമ്മുടെ നാട് ഇപ്പോൾ ദാരിദ്ര്യത്തിന്റെയും വെള്ളപ്പൊക്കത്തിന്റെയും നാടായി മാറിയിരിക്കുന്നു. അത്യന്തം ദുരിതപൂർണമായ ജീവിതങ്ങൾ. വെള്ളപ്പൊക്കത്തിൽ തങ്ങളുടെ ജീവന് വേണ്ടി കയ്യിൽ കിട്ടിയതുമായി കഴുത്തറ്റം വെള്ളത്തിൽ നീന്തി മറികട തേടി പോകുന്നവർ. വെള്ളം വെള്ളം സർവത്രേ, തുള്ളി കുടിക്കാൻ ഇല്ലത്രേ എന്ന കവിവാക്യം കുട്ടനാട്ടുകാരുടെ കുടിവെള്ള പ്രശ്നത്തെ സംബന്ധിച്ചോളം അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. അതോടൊപ്പം മാലിന്യ പ്രശ്നങ്ങളും മഴക്കാല രോഗങ്ങളും കുട്ടനാട്ടുകാരെ ഏറെ ബാധിക്കുന്നു. സമുദ്രനിരപ്പിനേക്കാളും താഴ്ന്ന പ്രദേശമായ നമ്മുടെ നാട് 50 വർഷത്തിന് ശേഷം വെള്ളത്തിൽ മുങ്ങുമെന്ന പഠനം നമ്മൾ കുട്ടനാട്ടുകാരെ ഏറെ ഭയപ്പെടുത്തുന്നതാണ്. ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ നമ്മളും നമ്മുടെ അധികാരികളും വേണ്ടതെല്ലാം ചെയ്യണം. ഡോക്ടർ എം എസ് സ്വാമിനാഥന്റെ 2 കുട്ടനാട് പാക്കേജ് നടപ്പിലാക്കുക. വെള്ളം കയറാത്ത സുരക്ഷിതമായ പുനരധിവാസ കേന്ദ്രങ്ങൾ നിർമ്മിച്ച് അവിടേക്ക് ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുക. കന്നുകാലികളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. ഒരു മഴ പെയ്താൽ ഉടനെ വെള്ളം കയറുന്ന റോഡുകൾക്ക് പകരം നല്ല റോഡുകൾ നിർമ്മിക്കുക. AC റോഡും AC കനാലും നവീകരിക്കുക. ഇനിയുള്ള നിർമ്മാണങ്ങളെല്ലാം ആധുനിക രീതിയിലാകുക. ഇവയെല്ലാമാണ് കുട്ടനാടിന്റെ പറ്റിയുള്ള എന്റെ കുട്ടനാടിനെ സംബന്ധിച്ചോളം എന്റെ പ്രതീക്ഷകളും കുട്ടനാടിന്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളും. ഐശ്വര്യം തന്നെ നല്ലൊരു കുട്ടനാടിനായി നമുക്ക് ഒരുമിച്ച് പാലിക്കാം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.